സുഹൃത്തുക്കളെ, നമ്മുടെ ചോദ്യോത്തരവേള ആരംഭിക്കുകയാണ്. ജോസ് കുര്യൻ എന്നോട് ചോദിക്കുന്നു, ഞാൻ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായാൽ എന്തൊക്കെ ചെയ്യാം. ഞാൻ വിദ്യാഭ്യാസ മന്ത്രി ആവാൻ പോകുന്നില്ല, ഒരു മന്ത്രി ആവാൻ പോകുന്നില്ല. പിന്നെ ജോസ് കുര്യൻ ചോദിച്ചുകൊണ്ട് പറയാം, ഞാൻ ആദ്യം പ്രൈവറ്റ് കോളേജിൽ ഗവൺമെൻറ് നേരിട്ട് ശമ്പളം കൊടുക്കുന്ന സമ്പ്രദായം അവസാനിപ്പിക്കും. എന്താ കാരണം വെച്ചാൽ, ഗവൺമെൻറ്റിന് ഈ പ്രൈവറ്റ് കോളേജുകളുടെ കാര്യത്തിൽ ആകെ ഒരു ഉത്തരവാദിത്തമുള്ളൂ. എന്താ അത്? അധ്യാപകരുടെ ശമ്പളം കൊടുക്കുക, പെൻഷൻ കൊടുക്കുക. അവിടെ കുട്ടികളെ പ്രവേശിപ്പിക്കുന്നതിന് കൈക്കൂലി വാങ്ങുന്നുണ്ടോ, ഈ അധ്യാപകരെ നിയമിക്കുന്നതിന് കൈക്കൂലി വാങ്ങുന്നുണ്ടോ എന്നൊന്നും ചോദിക്കാനോ പറയാനുള്ള ചുമതലയോ അധികാരമോ ഒന്നും ഗവൺമെൻറ്റിനില്ല. പിന്നെ എന്തിനാ ഗവൺമെൻറ് ചെയ്യുന്നത്? രണ്ടാമത്തെ കാര്യം, കോഴ കൊടുത്ത് ജോലി വാങ്ങുന്ന ഏർപ്പാട് ഈ അധ്യാപന രംഗത്ത് അവസാനിപ്പിക്കും. അതായത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം കൂടെ കൂടെ താഴോട്ട് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, അതിന് ധാർമ്മികമായ ബലം നഷ്ടപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതായത് LP UP ഹൈസ്കൂൾ +2 കോളേജ് അവിടെയൊക്കെ ഈ അധ്യാപകരെ നിയമിക്കുന്നത് ഗവൺമെൻറ് കോളേജിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും കൈക്കൂലി വാങ്ങിയിട്ടാണ്. അവ ഈ കൈക്കൂലി വാങ്ങിയിട്ടാണ് ഈ അധ്യാപകർ നിയമനം നേടുന്നത്. അങ്ങനെയാണ് അവർ ശമ്പളവും പെൻഷനൊക്കെ വാങ്ങുന്നത് എന്നുള്ളത് വലിയ കഷ്ടമാണ്. അതുകൊണ്ട് മറ്റെല്ലാ രംഗത്തെയും ശുദ്ധീകരിക്കേണ്ടത് വിദ്യ കൊണ്ടാണ്. ആ വിദ്യ നേടുന്ന രംഗം തന്നെ ഇങ്ങനെ അഴുക്കിലാണ്. വേറൊരു കാര്യം, കേരളത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം ഈ SFI KSU MSF ABVP എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ എത്ര ശക്തമായിട്ടും, ഇപ്പോൾ SFI രൂപീകരിച്ചതിൻ്റെ 50-ാം കൊല്ലം ഇപ്പോൾ ആഘോഷിച്ചു കഴിഞ്ഞു. ഇവിടെ പരിപൂർണമായി റാങ്കിങ് ഇല്ലാതാക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ കോളേജ് ക്യാമ്പസുകളുടെ ഹോസ്റ്റലുകളുടെ പ്രധാനപ്പെട്ട ഒരു കെടുതി എന്ന് പറയുന്നത് റാഗിങ് ആണ്. പാവപ്പെട്ട കുട്ടികൾ, ദരിദ്രന്മാർ, ആദിവാസികൾ, ദളിതന്മാർ ഒക്കെ ഏതൊക്കെ തരത്തിലാണ് കഷ്ടപ്പെട്ടത്, എന്തൊക്കെ തരത്തിൽ അവമാനം അവർ സഹിച്ചത്, അതില്ലാതെയാക്കാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അത് പൂർണ്ണമായി ഇല്ലാതാക്കണം. പിന്നെ പാഠ്യപദ്ധതി സമൂലമായിട്ട് പരിഷ്കരിക്കണം. അതിലെപ്പോഴും ഭാഷയ്ക്കും സാഹിത്യത്തിനും വലിയ പ്രസക്തി പ്രാധാന്യം കിട്ടണം. പ്രത്യേകിച്ച് 12-ാം ക്ലാസ് വരെയുള്ള രംഗത്ത്, അവിടെ വിദ്യാഭ്യാസ മാധ്യമം എന്ന് പറയുന്നത് പൂർണ്ണമായും മലയാളമാക്കും. പിന്നെ 1-ാം ഭാഷ മലയാളമായിരിക്കും. സാഹിത്യത്തിന് അർഹമായ പ്രാധാന്യം പാഠ്യപദ്ധതിയിൽ കൊടുക്കാൻ നടപടി സ്വീകരിക്കും. വേറെ ഒന്ന്, പാഠ്യപദ്ധതി തീർക്കാതെ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ മര്യാദയ്ക്ക് ജോലി ചെയ്യാത്ത അധ്യാപകരുണ്ടെങ്കിൽ അവരുടെ മേല് നടപടിയെടുക്കും. ആ തരത്തിൽ വിദ്യാഭ്യാസ രംഗം സമൂലമായി പരിഷ്കരിക്കുന്ന പണികളായിരിക്കും ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയായാലും എടുക്കുക. ഞാൻ വിദ്യാഭ്യാസ മന്ത്രി ആവില്ല, ഒരു മന്ത്രി ആവില്ല, പക്ഷേ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞേ ഉള്ളൂ. ഷനോജ് ഹമീദ് വളരെ ധാർമ്മിക രോഷം കൊണ്ട് ചോദിച്ചിരിക്കുന്നു. എന്നുവെച്ചാൽ മുഹമ്മദ് നബിയുടെ വചനങ്ങളും ചരിതകളും ക്രോഡീകരിച്ചതിൽ ഏറ്റവും പ്രാമാണികനായ മുഹമ്മദ് ബുഖാരിയുടെ പുസ്തകത്തിൽ, അതിൻ്റെ പേര്, പ്രസിദ്ധമായ പേര് സഹീഹുൽ ബുഖാരി എന്നാണ്. അതിലെ 23-ാം നമ്പറ് നബിവചനത്തിൽ നരകാവകാശികളിൽ അധികം പേരും സ്ത്രീകളാണ് എന്ന് നബി പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു ചോദ്യോത്തര പങ്ക്തിയിൽ അത് മുഹമ്മദ് നബി പറഞ്ഞതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ ന്യായം എന്താണ്? ഇതൊക്കെ അക്കാദമികമായിട്ട് ചെയ്യുന്നത് ശരിയാണോ എന്നാണ് ഷനോജ് ഹമീദിൻ്റെ ചോദ്യം. അപ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കാതെ പോയ കാര്യം, സഹീൽ ബുഖാരിയിൽ അങ്ങനെ ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. സഹീൽ ബുഖാരിയിൽ അങ്ങനെ ഉള്ളത് ഞാൻ കൃത്യമായിട്ട് വായിച്ചിട്ടും പഠിച്ചിട്ടും മനസ്സിലാക്കിയിട്ടുമുണ്ട്. സഹീൽ ബുഖാരി സഹീഹാണ് എന്ന്, സഹീ എന്ന് പറയുന്നത് ആധികാരികം, ആധികാരികമാണ് എന്ന് പറയുന്ന ആ വചനവും അതുപോലെ അനേകം വചനങ്ങളും ആധികാരികമായിട്ട് ഞാൻ എടുക്കുന്നില്ല എന്നർത്ഥം. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുഹമ്മദ് നബി
സാമാന്യമായിട്ട് അംഗീകരിക്കുന്ന കണക്കനുസരിച്ച് ക്രിസ്തുവർഷം 570 ജനിച്ചു, 632 മരിച്ചുപോയി. അദ്ദേഹം മരിച്ച് 178 കൊല്ലം കഴിഞ്ഞ് ജനിച്ച ആളാണ് മുഹമ്മദ് ബുഖാരി. അദ്ദേഹം ഇന്നത്തെ പറഞ്ഞ റഷ്യക്കാരനാണ്. അവിടെ ഉസ്ബെക്കിസ്ഥാനിൽ ബുഖാറ എന്ന സ്ഥലത്ത് അദ്ദേഹം ജനിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തെ ബുഖാരി എന്ന് പറയുന്നത്, ആ നാടിൻ്റെ പേര് ചേർത്താണ് പറയുന്നത്. അപ്പം അദ്ദേഹം ക്രിസ്തുവർഷം 810 ജനിച്ചത്. അറബി അല്ലാന്ന് ആലോചിക്കണം. അദ്ദേഹം 16-ാമത്തെ വയസ്സിൽ ബാപ്പയുടെ ഉമ്മയുടെ കൂടെ ഹജ്ജിന് പോയപ്പോൾ അവിടെ അറേബ്യയിൽ താമസിച്ചതാണ്. പിന്നീട് അദ്ദേഹം കാര്യമായിട്ട് അറബി പഠിച്ചതൊക്കെ. അപ്പോൾ പ്രവാചകൻ മരിച്ച് 178 കൊല്ലം കഴിഞ്ഞിട്ട് ജനിച്ച ഒരാൾ, എന്നിട്ട് അദ്ദേഹം 60 കൊല്ലം ജോലി ചെയ്തു. ക്രിസ്തുവർഷം 870 അദ്ദേഹം മരിച്ചു പോയത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ ശേഖരിച്ച വചനങ്ങളുടെ ആധികാരികത എന്ന് പറഞ്ഞത് എന്താ എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ വായിച്ച ചരിത്രം അനുസരിച്ച് 600,000 ഹദീസ് അദ്ദേഹം ശേഖരിച്ചു. അതിൽ 1% പോലും അദ്ദേഹം ആധികാരികം സഹീഹ് എന്നെടുത്തിട്ടില്ല. 1% താഴെയാണ് അദ്ദേഹം സഹീഹായി ശേഖരിച്ച ഹദീസുകളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ മുഹമ്മദ് ബുഖാരിയുടെ പുസ്തകത്തിലില്ല എന്നല്ല എൻ്റെ വാദം. മുഹമ്മദ് ബുഖാരിയുടെ പുസ്തകം തന്നെ പൂർണ്ണമായി ആധികാരികമായി ഞാൻ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ന്യായം എന്താ? അതിൻ്റെ ന്യായം വളരെ ലളിതമാണ്. ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്ന് മുഹമ്മദ് നബി പറഞ്ഞ ഞാൻ വേറെ വായിച്ചിട്ടുണ്ട്. അപ്പം അത് പറഞ്ഞ ഒരാൾ സ്ത്രീകൾ നരകവാസികളിൽ അധികവും സ്ത്രീകളാണ് എന്ന് പറയാനിടയില്ല എന്ന എൻ്റെ ഒരു സാമാന്യ ബുദ്ധി, കോമൺ സെൻസ് അനുസരിച്ച് ഞാൻ പറഞ്ഞ് രണ്ടുകൂടി ഒരാൾ പറയാനിടയില്ലല്ലോ. പിന്നെ നബിവചനങ്ങളിലോ ശരീഅത്ത് നിയമങ്ങളിലോ ഒക്കെ സ്ത്രീവിരുദ്ധമായ അനവധി കാര്യങ്ങളുണ്ട് എന്ന് വിചാരിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്, ലേഖനങ്ങളും പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, കോടതിയിൽ സാക്ഷി പറയുമ്പോൾ ഒരു പുരുഷൻ സാക്ഷി പറയുന്നിടത്ത് 2 സ്ത്രീ വേണം എന്ന് ശരീഅത്തിൽ നിയമമുണ്ട്. അത് സ്ത്രീവിരുദ്ധമായൊരു നിലപാടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതുപോലെ പിതാവ് മരിച്ചാൽ അനന്തരം കിട്ടുന്നത് മകന് കിട്ടുന്നതിൻ്റെ പകുതി മതി സ്ത്രീക്ക്. ഇപ്പം മകന് 100 രൂപ കിട്ടുമ്പോൾ മകൾക്ക് 50 രൂപ മതി എന്ന് ശരീഅത്തിൽ വിധിയുണ്ട്. അതിനെ എതിർത്ത് പലപ്പോഴും പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൽ സ്ത്രീവിരുദ്ധമായ അംശങ്ങളെ ഞാൻ എതിർക്കാത്ത കൊണ്ടല്ല അങ്ങനെ പറയുന്നത്. എൻ്റെ കോമൺ സെൻസിന് അത് ചേർന്ന് പോകുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അവരുടെ മുഹമ്മദ് ബുഖാരി ആധികാരികമാണ് എന്നെടുത്തിട്ടുള്ള പല വചനങ്ങളും ആധികാരികമല്ല എന്ന് അത് മര്യാദയ്ക്ക് വായിച്ചു നോക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും. അത് ഞാൻ പറഞ്ഞാണ് അതിൻ്റെ കാര്യം. ഞാനത് ആവർത്തിക്കുകയാണ്, മുഹമ്മദ് നബി മരിച്ചിട്ട് 178 കൊല്ലം കഴിഞ്ഞ് ജനിച്ച ആളാണ് മുഹമ്മദ് ബുഖാരി. അദ്ദേഹത്തിൻ്റെ ബാപ്പയുടെ പേര് ഇസ്മായിൽ എന്നാണ്. അദ്ദേഹം ഒരു മതപണ്ഡിതനായിരുന്നു. അദ്ദേഹം 60-ാമത്തെ വയസ്സിൽ സമർഖണ്ഡിലാണ് മരിച്ചു പോയത് എന്ന് ദയവായിട്ട് ഓർത്തിരിക്കുക. പ്ലേ ആൻഡ് ലേൺ എന്നുള്ള ഐഡിയയിൽ നിന്ന് ചോദിച്ചിരിക്കുകയാണ്, ഗാന്ധിജി ഗ്രാമങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ എന്താണ് കാരണം? അത് വളരെ ശരിയായ ഒരു നിരീക്ഷണമാണ്, വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഗാന്ധിജിയാണ് പറഞ്ഞത്, യഥാർത്ഥ ഭാരതം ഗ്രാമീണ ഭാരതമാണ്, റിയൽ ഇന്ത്യ ഈസ് റൂറൽ ഇന്ത്യ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേഷം നോക്കിയാൽ അറിയാം, ഒരു ഗ്രാമീണ കർഷകൻ്റെ വേഷമാണത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഇന്ത്യയിൽ സാധാരണഗതിയിൽ വേഷം കണ്ടാൽ ഒരാളുടെ മതവും ജാതിയും ഒക്കെ തിരിയും. ഗാന്ധിയുടെ വേഷം കണ്ടാൽ അദ്ദേഹം ഏത് മതക്കാരനാണ് എന്നോ ഏത് ജാതിക്കാരനാണെന്നോ തിരിയില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, പൂണൂലുള്ള വിഭാഗത്തിൽ, വൈശ്യ വിഭാഗത്തിൽ ബനിയ ജാതിയിൽ പറഞ്ഞ ആളാണ് ഗാന്ധി. അദ്ദേഹം പൂണൂർ ഉപേക്ഷിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യ വേഷങ്ങളൊക്കെ ഉപേക്ഷിച്ചു, പിന്നീട് പാശ്ചാത്യ വേഷങ്ങൾ ഉപേക്ഷിച്ചു. അപ്പോൾ ഒരു ഗ്രാമീണ കർഷകനാണ് താൻ എന്ന് അദ്ദേഹം സ്വയം വിളംബരം ചെയ്യുന്നതിൻ്റെ പല ഉദാഹരണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് അദ്ദേഹത്തിൻ്റെ ആ വേഷം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഗാന്ധിയെപ്പറ്റിയുള്ള ഒരു കഥ പറയാം. മൗണ്ട് ബാറ്റൻ പ്രഭു, അവസാനത്തെ വൈസ്രോയ്, അദ്ദേഹത്തിന് ഒന്ന് കാണണം എന്ന് പറഞ്ഞ് ഗാന്ധി അദ്ദേഹത്തിന് വൈകുന്നേരം 5 മണിക്ക് സമയം കൊടുത്തു. അപ്പോൾ 5 മണി എന്ന് പറഞ്ഞാൽ ഗാന്ധി 5 മണിക്ക് കൃത്യം ഉണ്ടാവും.
അപ്പോൾ ഗാന്ധി കാണാൻ വേണ്ടി മൗണ്ട് ബാറ്റൻ വന്നപ്പോൾ ഉണ്ടാവാം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഗാന്ധി ഇല്ല, ഗാന്ധി അപ്പുറത്താണ്. ഒരു 5 മിനിറ്റ് വൈകിയാണ് ഗാന്ധി വന്നത്. അപ്പോൾ വന്നപാട് ഗാന്ധി പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ 5 മിനിറ്റ് വൈകിപ്പോയി താങ്കളോട് വാക്ക് പറഞ്ഞതിൽ. എന്താ കാര്യം ചെയ്യലേ, എന്നെ കാണാൻ വേണ്ടി പഞ്ചാബിൽ നിന്ന് കുറച്ച് കൃഷിക്കാർ വന്നിരുന്നു. പിന്നെ ഗാന്ധി പറയാണ്, താങ്കൾക്കറിയാമല്ലോ ആ കൃഷിക്കാരാണ് ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥന്മാർ. വളരെ പ്രസിദ്ധമാണ് ആ വാക്യം, യു നോ ദേ ആർ ദി റിയൽ മാസ്റ്റേഴ്സ് ഓഫ് ദിസ് കൺട്രി എന്നാണ്. ആരെ പറ്റിയാണ് പറയുന്നത്? കൃഷിക്കാരെ പറ്റിയാണ് പറയുന്നത്. എന്താ പറഞ്ഞത്? അവരാണ് ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥന്മാർ എന്ന് താങ്കൾക്കറിയാമല്ലോ. ആരോടാ പറയുന്നത്? പറയുന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ പ്രതിനിധിയായ അവരുടെ രാജകുടുംബാംഗമായ വൈസ്രോയോടാണ് പറയുന്നത്, മൗണ്ട് ബാറ്റനോടാണ് പറയുന്നത് ആണ്. യു നോ, താങ്കൾക്കറിയാം എന്ത്, ദേ ആർ ദ റിയൽ മാസ്റ്റേഴ്സ് ഓഫ് ദിസ് കൺട്രി, ഈ രാഷ്ട്രത്തിൻ്റെ ശരിയായ ഉടമസ്ഥന്മാർ, മുതലാളിമാർ, യജമാനന്മാർ അവരാണ്. പിന്നെ അദ്ദേഹം കൃഷിക്ക് വളരെ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരാളാണ്. അദ്ദേഹം വൻകിട വ്യവസായങ്ങളെ എതിർത്ത ഒരാളാണ്. ചെറുകിട വ്യവസായങ്ങൾ, കുടിൽ വ്യവസായങ്ങളാണ് അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചർക്കയിൽ നൂല് നൂൽക്കുക എന്നിട്ട് ഖാദി വസ്ത്രം ധരിക്കുക. ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യവസായമായിരുന്നു എന്ത്, വസ്ത്രവ്യാപാരം എന്ന് പറയുന്നത്. അപ്പോൾ ഗാന്ധി വിദേശത്ത് വരുന്ന ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്ന വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു. ഒരു ഘട്ടത്തിൽ ആ വസ്ത്രങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു. അത് വലിയ പ്രശ്നമായിരുന്നു. ആ സമരം മുന്നോട്ട് പോയപ്പോൾ എന്തുണ്ടായി, ലങ്കാഷെയറിൽ, ബ്രിട്ടനിൽ പല തുണിമില്ലുകളും പൂട്ടി. അപ്പോൾ ഇപ്പോൾ ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്, പഞ്ചാബ്, ഹരിയാന, ഡൽഹി തുടങ്ങിയ പ്രദേശങ്ങളിലെ കർഷകർ പുതിയ ഗവൺമെൻറ് കൊണ്ടുവന്ന കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരായിട്ട് വളരെ ഐതിഹാസികമായി സമരം നടത്തിക്കൊണ്ടിരിക്കുക. അതിൽ ഞാൻ ആവർത്തിച്ച് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ആ സമരത്തിൻ്റെ യഥാർത്ഥ സത്ത വേണ്ടത് ഇവിടുത്തെ കോർപ്പറേറ്റുകൾ, ഇവിടുത്തെ കുത്തക മുതലാളിമാർ, അംബാനി, അദാനി, ടാറ്റ, ബിർള തുടങ്ങിയുള്ള ആളുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ വാങ്ങുകയില്ല, ഞങ്ങൾ ഉപയോഗിക്കുകയില്ല, ഞങ്ങളത് ബഹിഷ്കരിക്കും എന്ന് വെച്ചാൽ തന്നെ ഇവരുടെ അടപ്പൂരും. അപ്പോൾ ഗാന്ധിയുടെ സമരരീതി എങ്ങനെയാണ്? അപ്പോൾ ഗ്രാമങ്ങൾക്ക് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി, ചെറുകിടക്കാർക്ക് വേണ്ടി, തൊഴിൽ ഇടങ്ങൾക്ക് വേണ്ടി, കുടിൽ വ്യവസായങ്ങൾക്ക് വേണ്ടിയാണ് ഗാന്ധി പ്രവർത്തിച്ചതും സംസാരിച്ചതും. അതുകൊണ്ട് ഇന്ന് ഈ ചോദ്യത്തിന് പ്രത്യേക പ്രസക്തിയുണ്ട് എന്ന് ഞാൻ എടുത്തു പറയാണ്. ഷിഹാബുദ്ദീൻ CH ചോദിക്കുകയാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നു അവരുടെ പേരിൽ പോലീസിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ല, എന്നിട്ട് അവർ തീവ്രവാദികളാണ് എന്ന് മറ്റുള്ളവർ പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഷിഹാബുദ്ദീൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുടെ പ്രവർത്തനം പോലെ പ്രധാനമാണ് അവരുടെ തത്വം, അവരുടെ ആശയം. അപ്പോൾ അവർ ഇന്ത്യയിൽ കാശ്മീരിൽ ആയുധം എടുത്തിട്ടുണ്ടല്ലോ, ഹിസ്ബുൽ മുജാഹിദീൻ എന്ന പേരിൽ അവിടെ പോരാടുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്. അവർ പാകിസ്ഥാനിൽ ആയുധം എടുത്തിട്ടുണ്ടല്ലോ, ബംഗ്ലാദേശിൽ ആയുധം എടുത്തിട്ടുണ്ടല്ലോ, ഉണ്ട്, തീർച്ചയായിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച ഒരു നേതാവിൻ്റെ അനുയായികൾ അവർ. അദ്ദേഹത്തിൻ്റെ പേര് അബുൽ അല മൗദൂദി എന്നാണ്. അദ്ദേഹം പൈശാചിക സർക്കാർ എന്നാണ് ജനാധിപത്യ സർക്കാരിനെ വിളിക്കുന്നത്. ജനാധിപത്യത്തിൽ അവർക്ക് വിശ്വാസമില്ല. എന്താ അത്? അവർ വിശ്വസിക്കുന്നത് ദൈവിക ജനാധിപത്യം എന്ന് പറയുന്ന മനുഷ്യനൊരിക്കലും മനസ്സിലാവാത്തൊരാശയത്തിലാണ്. അതിനവർ പറയുന്നത് തിയോ ഡെമോക്രസി എന്നാണ്. അതായത് പുരോഹിതന്മാരെ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക, എന്നിട്ടോ അവർ ഖുർആനും ഹദീസും അനുസരിച്ച് രാജ്യം ഭരിക്കും, ജനാധിപത്യം ഒന്നും ഉണ്ടാവില്ല അതിൽ. അതാണ് തിയോ ഡെമോക്രസി എന്ന് പറയുന്നത്. അപ്പോൾ ഹിന്ദുരാഷ്ട്രവാദം പോലെ അപകടം പിടിച്ചൊരു സാധനമാണ് ഇസ്ലാമിക രാഷ്ട്രവാദം. പിന്നെ ഇവിടുത്തെ കേരളത്തിലെ കാര്യം, ഇപ്പോൾ ഇവിടെ ആയുധമെടുത്തു എന്ന് ഉറപ്പുള്ള കൂട്ടരാണ് SDPI. ഇപ്പോൾ ഏറ്റവും പുതിയ ഉദാഹരണം പറഞ്ഞാൽ SFI നേതാവ്
അഭിമന്യുവിനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതികൾ എസ് ഡി പി ഐക്കാരാ. എസ് ഡി പി എന്ന് പറഞ്ഞാൽ ആരാ? അവർ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ രൂപമാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്? അത് ഇവിടെ രൂപം കൊണ്ട എൻ ഡി എഫ് എന്ന് പറയുന്ന സംഘടനയുടെ അഖിലേന്ത്യാ രൂപമാണ്. എൻ ഡി എഫ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഇവിടുത്തെ സിമിക്കാർ രൂപീകരിച്ച സംഘടനയാണ്. സിമി എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ മൗദൂദിസ്റ്റുകളാണ്. 1977 സിമി രൂപം കൊണ്ടത്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാസംഘടനയുടെ രൂപം കൊണ്ടതാണ്. അപ്പോൾ 1979-80 ആകുമ്പോഴേക്ക് സിമിക്കാർ ഇവർ സായുധ കലാപത്തിന് ഒരുങ്ങുന്നില്ല എന്ന് പറഞ്ഞ് പിണങ്ങിപ്പോയതാ. അപ്പോൾ എസ് ഡി പി ഐയുടെ പിറകിലെ ആശയധാര എന്ന് പറയുന്നത് മൗദൂദിസമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ തത്വമാണത്. അപ്പോൾ സി പി എമ്മും സി പി ഐയും മാവോയിസവും നക്സലിസവും എല്ലാം കമ്മ്യൂണിസം തന്നെ എന്ന് പറയുന്ന മാതിരി ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാലും വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാലും എസ് ഡി പി ഐ എന്ന് പറഞ്ഞാലും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാലും എൻ ഡി എഫ് എന്ന് പറഞ്ഞാലും സിമി എന്ന് പറഞ്ഞാലും ഹിസ്ബുൽ മുജാഹിദീൻ എന്ന് പറഞ്ഞാലും ഒക്കെ അത് അടിസ്ഥാനപരമായി മൗദൂദിസമാണ്, ഇസ്ലാമിക രാഷ്ട്രവാദമാണ്. ഇസ്ലാമിക രാഷ്ട്രവാദം എന്ന് പറയുന്നത് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി ആവശ്യം വരികയാണെങ്കിൽ നിങ്ങൾ മരിക്കാനും കൊല്ലാനും തയ്യാറാവണം എന്നുള്ള ആശയമാണ്. വേണ്ടി വന്നാൽ ആയുധമെടുക്കാം, ആയുധമെടുക്കണം എന്നുള്ള ആശയമാണ്. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ സഹകരിക്കുന്ന പല രംഗങ്ങളും നമ്മൾ കണ്ടല്ലോ, പല രംഗങ്ങളും. ഇപ്പോൾ ഏറ്റവും പുതിയ ഉദാഹരണം, പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ അതിനെതിരായിട്ട് ഇവിടെ ഒരു ഭാഗികമായ ഹർത്താൽ നടത്തിയപ്പോൾ ഇവരൊന്നിച്ചായിരുന്നു. അതിൻ്റെ പല നിലപാടുകൾ അവരൊന്നിച്ചായിരുന്നു. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായുള്ള സമരത്തിൽ ബോലോ തക്ബീർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു വരുന്ന ആരാണ്? അതിൽ ജമാഅത്ത് ഇസ്ലാമി ഉണ്ട്, വെൽഫെയർ പാർട്ടി ഉണ്ട്, എസ് ഡി പി ഐ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അത് തൽക്കാലം വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത് ഒരു മുഖപടമാണ്. ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ ആയുധമെടുത്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. പക്ഷേ അവരിൽ നിന്നുണ്ടായിത്തീർന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അല്ലെ എൻ ഡി എഫ്, അല്ലെങ്കിൽ സിമി, അല്ലെങ്കിൽ ഇപ്പോൾ എസ് ഡി പി ഐ, ഇവരൊക്കെ ആയുധമെടുക്കുന്നുണ്ട്. മാറാട് കലാപത്തിൽ ഈ കൂട്ടരുടെ എൻ ഡി എഫിൻ്റെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പങ്ക് വ്യക്തമാണ് എന്നത് അന്വേഷിച്ച കമ്മീഷൻ, തോമസ് പി ജോസഫ് കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഓർമ്മിക്കാം. ഇതുപോലെ 1971 ബംഗ്ലാദേശിൽ അവിടുത്തെ സ്വതന്ത്രവാദികൾക്കെതിരായിട്ട് ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ കൂടെ ആയുധമെടുത്തതിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ട്. 18-20 കഴിഞ്ഞിട്ട് അതിൻ്റെ നേതാക്കന്മാർ അതിൻ്റെ പേരിൽ തൂക്കിക്കൊല്ലുകയോ തടവിലിടുകയോ ചെയ്തിട്ടുണ്ട്. ആയുധമെടുക്കുന്നത് ഹറാമാണ് എന്ന്, അത് വേണ്ടാത്തതാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു വാദവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്നുകൂടി ഷിഹാബുദ്ദീൻ ഓർക്കേണ്ടതാണ്.